ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മിസ്രിയ ഫാമിലി വ്ളോഗ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിരിക്കുക. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ കടി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ അപ്പോൾ ഈ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു 6 പഴം എടുത്തിട്ടുണ്ട്, ചെറുപഴം. പിന്നെ 1 കപ്പ് മൈദയും ഗോതമ്പ് മാവും മിക്സാണത്. പിന്നെ 1/2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജാർ എടുത്ത് അതിലേക്ക് നമുക്ക് ആദ്യം ആ പഴമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ആ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പകുതി ഗോതമ്പ് മാവും പകുതി മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൈദ മാത്രമായിട്ടും എടുക്കാം, ഗോതമ്പായിട്ടും എടുക്കാം. പിന്നെ ഞാൻ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ബാറ്റർ നമുക്ക് ഒരുപാട് വെള്ളം കൂടാനും പറ്റില്ല, കുറയാനും പറ്റില്ല, ആ രീതിയിലാവണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ നമ്മൾ നോക്കിയിട്ട് വേണം അതിലേക്ക് മിക്സ് ആക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ മധുരം പോരാ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ശർക്കര പാനി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര മാത്രം ചേർക്കാം, ശർക്കര പാനി നിർബന്ധമില്ല. ഞാനപ്പോൾ ഇവിടെ ഒരു ടേസ്റ്റ് വേണ്ടിയിട്ട് ഞാനിവിടെ ശർക്കര പാനി എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ പഞ്ചസാര നമുക്ക് 1/2 കപ്പ് പഞ്ചസാര തന്നെ എടുക്കാം. ഇനി നമുക്കിത് കുറേശ്ശെ ആയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിത് കുറേശ്ശെ വെള്ളം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് നിങ്ങളപ്പോൾ എന്തൊഴിച്ചാൽ മതി, വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയാൽ മതി. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഈ പരുവമാവാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊക്കെ ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കത് എടുക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് വരണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, വളരെ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുത്തില്ലേ. നമുക്ക് ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ ഈ സ്നാക്ക് നമുക്ക് റെഡിയാക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം അതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് ബാക്കി മാവും കൂടെ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മാവ് കലക്കിയതും അപ്പോൾ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴത്തിൻ്റെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. കണ്ടേ, നമുക്ക് കുറച്ച് മാവുണ്ടെങ്കിൽ നമുക്ക് 1 കപ്പ് മാവും കുറച്ച് പഴം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു ബൗൾ ഫുള്ളും നമുക്ക് കുറേ പേർക്ക് കഴിക്കാം. എല്ലാവർക്കും നമുക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീണ്ടും പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ ഫ്രണ്ട്സ്, താങ്ക് യു.